നമസ്കാരം. ഈ നാട്ടിൽ പെട്രോൾ വില 100 കടന്നു നിൽക്കുകയാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ബിജെപിയുടെ ഒരു സ്വതന്ത്ര യൂട്യൂബ് പ്ലാറ്റ്ഫോമായ ഓഫ് റെക്കോർഡ് എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ ഈ വിലക്കയറ്റത്തെ ന്യായീകരിച്ചുകൊണ്ട് ബിജെപി വക്താവായ സന്ദീപ് വചസ്പതി രംഗത്ത് വന്നത്. ഓ, ആ 5 മിനിറ്റോളം നീണ്ട അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണമുണ്ട്. പെട്രോൾ വില എന്തുകൊണ്ട് ഈ നാട്ടിൽ ഉയരുന്നു അല്ലെങ്കിൽ വർദ്ധിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിന്റെ താഴെ ബിജെപിക്കാരും അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള മുഴുവൻ പേരും വന്ന് അദ്ദേഹത്തെ തെറിവിളിക്കുന്ന ഒരു രംഗമുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ വായിച്ചിട്ട് എങ്ങനെയാണ് സന്ദീപ് വചസ്പതിക്ക് വെളിയിലിറങ്ങി ഒരു ബിജെപി നേതാവാണെന്ന് പറഞ്ഞ് നടക്കാൻ ആത്മാഭിമാനം ഉണ്ടാകുന്നത്? നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണത്തിന്റെ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ അധ്വാനത്തിന്റെ ഒരു വീതം കൊള്ളയടിച്ചു കൊണ്ടുപോയിട്ട് അത് ചെയ്തവനെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങാൻ അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? ഈ നാട്ടിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമാണ് രാഷ്ട്രീയ നേതാക്കന്മാരാകേണ്ടത്. അല്ലാതെ എന്ത് കൊള്ളരുതായ്മയും ഇത്തരത്തിൽ വന്നിരുന്ന് ന്യായീകരിച്ച് അത് ശരിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന നിങ്ങളെപ്പോലുള്ള വ്യക്തികൾ ഈ നാടിനൊരു ശാപമാണെന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്. ഒരു മാധ്യമ പ്രവർത്തകനാണ് ഈ സന്ദീപ് വചസ്പതി. മുമ്പ് അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തന കരിയറിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനിൽ നിന്നുകൊണ്ട് ഈ നാടിന് വേണ്ടി എന്ത് ഗുണകരമായിട്ടുള്ള കാര്യമാണ് ചെയ്തിട്ടുള്ളത് എന്ന് തോന്നിപ്പോവുകയാണ്. സന്ദീപ് വചസ്പതിക്ക് വ്യക്തിപരമായി നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകാം ഈ നാട്ടിൽ എന്തും പറയാനും പ്രവർത്തിക്കാനും. പക്ഷേ ദുരിത കാലത്ത് നിങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ ഇത്ര മാത്രം ദുരിതത്തിലാക്കിയിരിക്കുന്ന പ്രവർത്തനത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനെ ഈ നാട് രണ്ടും കൈനീട്ടി സ്വീകരിക്കുമെന്ന് കരുതരുത്. അതിനുദാഹരണമാണ് താഴത്തെ കമന്റ് ബോക്സുകൾ. നിങ്ങളെ അപ്പൻ അപ്പൂപ്പന്മാരെ മുഴുവൻ നാട്ടുകാർ സ്മരിച്ചിട്ടുണ്ട്. അവർ തുമ്മി തുമ്മി മരിച്ചു പോയിട്ടുണ്ടാവുമോ എന്നുള്ള സംശയം പോലും ഉണ്ടായിരിക്കുകയാണ്. അമ്മാതിരി തെറിവിളിയും അതുപോലത്തെ കമന്റുകളുമാണ് താഴെയെല്ലാം വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോ സന്ദീപ് വചസ്പതി ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിലെ പൊതുബോധത്തെ നിങ്ങൾക്ക് അങ്ങനെ അത്ര പെട്ടെന്ന് പറഞ്ഞു പറ്റിക്കാൻ കഴിയില്ല. നിങ്ങൾ ബാരലിന്റെ കാര്യവും ക്രൂഡ് ഓയിൽ വില എന്തുകൊണ്ട് വർദ്ധിക്കുന്നു എന്ന കാര്യമൊക്കെ വിശദീകരിക്കുമ്പോൾ അത് കേട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒരു പരിഹാസ്യ കഥാപാത്രമായി മാറുകയാണ്, അല്ലെങ്കിൽ ഈ ന്യായീകരിക്കാൻ വന്ന് നിങ്ങൾ സ്വന്തം ഇമേജ് കളഞ്ഞു കുളിക്കുകയാണെന്ന് വചസ്പതി അറിയുക. അല്ലാതെ ഈ നാട്ടിലെ കേരളത്തിലെ സംഖ്യ മനസ്സുകളെല്ലാം പൊട്ടന്മാരാണെങ്കിലും ബാക്കിയുള്ളവരെല്ലാം അല്പം ചിന്താശേഷി ഉള്ളവർ തന്നെയാണ്. അതുകൊണ്ടാണ് സന്ദീപ് വചസ്പതിയുടെ ആ വീഡിയോ കാണാനിടയായപ്പോൾ അതിന് കൃത്യമായി മറുപടി പറയാൻ തോന്നിയത്. നിങ്ങൾ എന്ത് ന്യായീകരണമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ, അതായത് മോദി സർക്കാർ 2014 അധികാരത്തിൽ വരുമ്പോൾ ഈ രാജ്യത്ത് പെട്രോളിന്റെ നികുതി 9% നിന്ന് 33% വിജയഗാഥ പറയാനാണോ? ഡീസലിന്റെ വിലയും ഇത്തരത്തിൽ കുറഞ്ഞു നിന്നതിനെ 32% വിജയഗാഥയാണോ സന്ദീപ് വചസ്പതിക്ക് പറയാനുള്ളത്? ക്രൂഡ് ഓയിലിന്റെ വില ഡോളറുമായൊക്കെ ബന്ധിപ്പിച്ചാണ് നിങ്ങൾ സംസാരിച്ച് ആൾക്കാർക്ക് മനസ്സിലാകാത്ത രീതിയിൽ കുറെ വിശദീകരണം കൊടുക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ നാട്ടിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തുകൊണ്ട് പെട്രോളിന്റെയും ഡീസലിന്റെയും വില ഷോക്ക് അടിച്ചതുപോലെ അവിടെ നിൽക്കുന്നു? ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രക്രിയ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് ഇവിടുത്തെ സാധാരണക്കാർക്ക് സാമാന്യമായി ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ എണ്ണക്കമ്പനികൾ നിയന്ത്രിക്കുന്നതിന്റെ വില അവിടെ തന്നെ അങ്ങ് നിൽക്കും. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിയുമ്പോൾ തനിയെ അവർ വീണ്ടും വില വർദ്ധിപ്പിക്കാൻ തുടങ്ങുന്ന ഒരു പ്രതിഭാസം. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നാട് കണ്ടതാണ്. 5 സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കടന്നുപോയപ്പോൾ അവിടെയും കണ്ടതാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഇതിനേക്കാൾ വലിയ ഉദാഹരണം ഇനി എന്താണ് വേണ്ടത്? അപ്പോ വില നിയന്ത്രണ അധികാരം ഓയിൽ കമ്പനികൾക്കല്ല, കേന്ദ്ര സർക്കാരിലെ ചിലർക്കുണ്ട് എന്നതിന്റെ തെളിവാണ് ആ സന്ദർഭങ്ങളിലെല്ലാം വെളിവായിട്ടുള്ളത്. അപ്പോ അതിനെ സന്ദീപ് വചസ്പതി ഇപ്പോൾ മത്സരിക്കാൻ രംഗത്തിറങ്ങിയപ്പോ പോലും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വെച്ചിട്ട് ഇത്തരത്തിലൊരു ചോദ്യം ഫേസ് ചെയ്യേണ്ടി വന്നു. അപ്പോ അദ്ദേഹം അവിടെ നിന്ന് ഉരുകിപ്പോകുന്ന ഒരു സാഹചര്യം കണ്ടു. എന്നിട്ട് ദുർബലമായ കുറെ വാദഗതികൾ ഒരു പാവപ്പെട്ട തൊഴിലാളികളോട് അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സന്ദീപ് വചസ്പതി ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കേരളം എന്തുകൊണ്ടാണ് പ്രബുദ്ധതയുള്ള നാടെന്ന് പറയുന്നത് ഇവിടുത്തെ ആൾക്കാർക്ക് അത്യാവശ്യം വിവരവും ബോധവും ഉള്ളത് കൊണ്ടാണ്. ഈ 100 എത്തിയതെന്ന് പറയുന്നതിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന് തന്നെയല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? ഈ GST കൗൺസിൽ ആരുടെ അണ്ടറിലുള്ളതാണ്? അവിടെ കേന്ദ്ര സർക്കാരിന് ഒരു ഉത്തരവാദിത്വവും ഇല്ലയോ? ഈ ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് ഈ കൗൺസിലിന്റെ അധ്യക്ഷ എന്ന് പറയുന്നത്. പോരാത്തതിന് രാജ്യത്തുള്ള 15 സംസ്ഥാനങ്ങൾ BJP ഭരിക്കുന്നത്. ഇവർ മാത്രം വിചാരിച്ചാൽ മതിയല്ലോ പെട്രോൾ ഡീസൽ വില GST അങ്ങ് ചേർക്കാനായിട്ട്. ഇവിടെ കേരളം സമ്മതിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കേരളത്തിന്റെ സമ്മതം ആർക്കാണ് വേണ്ടത്? ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ കേവലം ഒരേ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് CPM എന്ന് പറയുന്ന പാർട്ടി ഉള്ളത്. ഒരു ബാലഗോപാലോ ഒരു തോമസ് ഐസക്കോ അവിടെ ചെന്നിട്ടുള്ളത് കേരളം എന്ന് പറയുന്ന ഒരു ചെറിയ സ്റ്റേറ്റിൽ നിന്നാണ്.
ബാക്കിയുള്ള 15 സ്റ്റേറ്റുകളിൽ നിങ്ങൾ ഭരിക്കുന്നുണ്ടല്ലോ അവരുടെ മാത്രം പിന്തുണ പോരെ ഈ ജി എസ് ടിയിലേക്ക് പെട്രോളിന്റെയും ഡീസലിന്റെയും വില എത്തിക്കാനായിട്ട് അപ്പോ കള്ളങ്ങൾ കൊണ്ട് ഈ നാട്ടിൽ നിങ്ങൾക്ക് ഗോപുരം കെട്ടാമെന്നൊന്നും വിചാരിക്കരുത് നിങ്ങൾക്ക് നോർത്ത് ഇന്ത്യയിൽ ചെന്നിട്ട് ഇത്തരം നുണകൾ പറഞ്ഞാൽ പാവപ്പെട്ട വിദ്യാസമ്പന്നരല്ലാത്ത ജനങ്ങൾ അത് വിശ്വസിക്കും അതുകൊണ്ടാണല്ലോ കൊറോണയിൽ നിന്ന് പോകാൻ ചാണകം മെഴുകി കിടക്കാൻ പറയുമ്പോൾ അവർ ചെയ്യുന്നത് ഈ നാട്ടിൽ നിങ്ങൾ പറഞ്ഞു നോക്കൂ ഏതെങ്കിലും ഒരു സിംഗിൾ പേഴ്സൺ ചെയ്യുമെന്ന് നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം ചില പൊട്ടന്മാർ ചെയ്തു എന്ന് വരും അല്ലാതെ പൊതുസമൂഹം അതേപടി അത് ഏറ്റെടുക്കാൻ പോകുന്നില്ല അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കേവലം 22 ശതമാനം വാറ്റ് എടുക്കുന്ന കേരളത്തിന്റെ സമീപനം കൊണ്ടാണ് പെട്രോൾ വില കൂടി നിൽക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ കള്ളത്തരവും നിങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചു ചോദ്യം ചെയ്യേണ്ടി വരുന്നത് അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിങ്ങൾ ചെയ്ത ഒരു പരിപാടിയുടെ താഴെ ഇത്ര മാത്രം മോശമായ ഭാഷയിൽ ജനങ്ങൾ നിങ്ങളെ തെറിവിളിക്കുന്നത് അത് കേട്ടിട്ടും ഞാൻ ഈ നാടിന്റെ ഒരു രാജ്യസ്നേഹിയാണെന്ന് പറഞ്ഞു നടക്കാൻ കുറച്ചെങ്കിലും ഉളുപ്പ് വേണം സന്ദീപേ നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനായിരുന്നു എന്ന് പറയുന്നതിൽ ഇപ്പോൾ കുറച്ച് ലജ്ജിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു എന്ന് ഈ സന്ദർഭത്തിൽ പറയേണ്ടി വരികയാണ്.